ഹലോ ഡിയേഴ്സ്, ഇന്നൊരു മുട്ടപ്പത്തിരിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യമേ പത്തിരി നമ്മൾ ഉണ്ടാക്കി വെക്കാതെ നമ്മൾ ഡയറക്റ്റായിട്ട് മുട്ടയും പത്തിരിയും മാവും കൂടി ഉണ്ടാക്കുന്ന ഒരു രീതിയാണിത്. 2 ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ മുട്ടപ്പത്തിരി ഉണ്ടാക്കിയെടുക്കാം. ഈ മുട്ടപ്പത്തിരി നമുക്ക് മധുരമുള്ളതും മധുരമില്ലാത്ത തരത്തിലും ഉണ്ടാക്കിയെടുക്കാം. നല്ല ലെയറായിട്ട് നമുക്കിത് പൊളിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത്. നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് കറിയുടെ കൂടെയും കഴിക്കാം. ചിക്കൻ കറി, മട്ടൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാം. വിരുന്നുകാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. നമ്മൾ ഇഫ്താർ വിരുന്നിനും നമുക്കിത് കറികളുടെ കൂടെ വിളമ്പാൻ പറ്റിയതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളിലേക്ക് 2 കപ്പ് പൊടിയെടുക്കാം. ഞാനിവിടെ മൈദയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മൈദയിലാണെങ്കിലാണ് കുറച്ചും കൂടി നല്ലതുപോലെ ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മൈദക്ക് പകരം ഗോതമ്പ് മാവും ഉപയോഗിക്കാം കേട്ടോ. ഇതിലേക്ക് 2.5 കപ്പ് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയില്ലാതെ നല്ലതുപോലെ കലക്കിയെടുക്കാം. 2.5 കപ്പ് അല്ലെങ്കിൽ 3 കപ്പ് വെള്ളം വരെ നമുക്കിത് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ 2.5 കപ്പ് വെള്ളത്തിലാണ് ഇത് കലക്കിയെടുക്കുന്നത്. 3 കപ്പ് വെള്ളം ചേർക്കുകയാണെങ്കിൽ നല്ല നൈസായിട്ടുള്ള പത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിത് ഇത്തിരി തിക്കായിട്ടുള്ള പത്തിരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് 2.5 കപ്പ് വെള്ളം പൂർത്തിയാക്കി നന്നായിട്ട് ഒന്ന് കലക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ പത്തിരിയുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മുട്ടക്കൊള്ളപ്പം ഉണ്ടാക്കുന്ന ബാറ്ററിൻ്റെ ലൂസായിരിക്കണം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടയൊക്കെ ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ വറുത്ത എള്ള് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. വറുക്കാത്ത എള്ളാണെങ്കിലും കുഴപ്പമില്ല, പിന്നെ ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ബൗൾ എടുത്തിട്ട് ഈ മുട്ടയെല്ലാം ഇതിലേക്ക് പൊട്ടിച്ച് ചേർക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ 5 മുട്ടയും ഈ ബൗളിലേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇതിലേക്ക് ഇനി ചില്ലി ഫ്ലേക്സ് ആണ് ചേർക്കുന്നത്. പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയും ചേർക്കാം. വറ്റൽമുളകിൽ അരിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഇത് ഫ്ലേക്സ് ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അധികം എരിവ് നമുക്ക് തോന്നില്ല. ഇപ്പോൾ ചില്ലി ഫ്ലേക്സ് ചേർത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പകരം കുരുമുളക് പൊടി ചേർക്കാം. അപ്പോൾ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഫ്രൈങ് പാൻ നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം കുറച്ച് എണ്ണ ചേർത്ത് ഒന്ന് തടവി കൊടുക്കാം. കൂടുതലുള്ള എണ്ണയൊക്കെ ഒന്ന് ഒപ്പിക്കളഞ്ഞതിന് ശേഷം ഒരു തവി ബാറ്റർ ഒഴിച്ച് ഒന്ന് പരത്തിയെടുക്കാം. കുറച്ചുകൂടി ലൂസായ ബാറ്റർ ആണെങ്കിൽ നല്ല പെട്ടെന്ന് പരന്ന് കിട്ടും. പക്ഷേ വളരെ നേരിയതായിട്ടുള്ള പത്തിരി ആയിരിക്കും. അത് നല്ലതാണ് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് കുക്കായതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഗീ ചേർത്തിട്ടൊന്ന് തടവി കൊടുക്കാം. താഴെ ഭാഗം വിട്ട് കിട്ടുന്നത് വരെ ചൂടാക്കുക. മീഡിയം ടു ലോ ഹീറ്റിൽ വേണം നമ്മളിത് കുക്ക് ചെയ്യാൻ. മറിച്ചിട്ടതിന് ശേഷം നമ്മൾ മുട്ട ബീറ്റ് ചെയ്തത് ഇതിൻ്റെ പുറത്തേക്ക് ഒരു ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്യാം. എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബ്രഷ് ചെയ്യുക. അപ്പോൾ അതിലേക്ക് നമ്മളുടെ ഈ ചില്ലി ഫ്ലേക്സൊക്കെ നല്ലതുപോലെ പറ്റിപ്പിടിക്കും. മുട്ട ബ്രഷ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഗീ ചേർത്ത് കൊടുക്കാം. 2-3 ഡ്രോപ്സ് ഗീ ചേർത്താൽ മതിയാകും. താഴത്തുനിന്ന് വിട്ട് പോരുന്നത് വരെ നമ്മൾ കുക്ക് ചെയ്യണം. അതിനുശേഷം നമുക്കിത് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്കും മുട്ട ബീറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ബ്രഷ് കൊണ്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. വളരെ നേരിയതായിട്ട് നമുക്ക് മുട്ട ബീറ്റ് ചെയ്തത് ഒരേപോലെ നമുക്ക് പുരട്ടിക്കെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ പുറത്തേക്ക് 2-3 ഡ്രോപ്സ് ഗീ ചേർത്തതിന് ശേഷം താഴെ വിട്ട് പോരുമ്പോഴേക്കും നമുക്കിത് മറിച്ചിടാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ പത്തിരിയുടെ ബാറ്ററാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതും ഒരു ബ്രഷ് ഉപയോഗിച്ച് എല്ലായിടത്തും ഒരേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ പുറത്തേക്ക് 2-3 ഡ്രോപ്സ് ഗീ ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം താഴത്തുനിന്ന് വിട്ടു പോരുന്ന സമയത്ത് നമുക്കിത് മറിച്ചിടാം. മീഡിയം ടു ലോ ഹീറ്റിൽ വേണം നമ്മൾ കുക്ക് ചെയ്യാൻ. അതിൽ കൂടുതൽ ഫ്ലെയിം വെക്കരുത്, എന്നാലിത് നന്നായിട്ട് കുക്കായി കിട്ടുള്ളൂ. മറിച്ചിട്ടതിന് ശേഷം ഇതിൻ്റെ പുറത്ത് നമ്മൾ പത്തിരിയുടെ ബാറ്ററാണ് ഒഴിക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഗീ കൂടി ചേർത്തതിന് ശേഷം താഴത്തുനിന്ന് വിട്ടു പോരുന്ന സമയത്ത് നമുക്കിത് മറിച്ചിടാം. ഇതിൻ്റെ പുറത്തേക്ക് ബീറ്റ് ചെയ്ത മുട്ട ചേർത്ത് കൊടുക്കാം. ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ ചെയ്താൽ നമുക്ക് വളരെ നേരിയതായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് കൂടുതലായിട്ട് ഒഴുകി പോകുകയില്ല. ഒരേ ലെവലിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി പത്തിരി ബാറ്ററും ബീറ്റ് ചെയ്ത മുട്ടയും തീരുന്നത് വരെ ഇതുപോലെ തന്നെ ചെയ്യുക. ഗീ ചേർക്കാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾക്ക് ആ സൈഡ് മൊരിഞ്ഞ് കിട്ടില്ല. ഇതുപോലെ റിപ്പീറ്റ് ചെയ്യുക. ഇനി നമ്മളുടെ ബാറ്ററൊക്കെ തീരാറാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് മറിച്ചിടാനായിട്ട്. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ 2 സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് ഈ സ്പൂൺ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് മറിച്ചിടാൻ പറ്റും. പത്തിരിയുടെ ബാറ്റർ തീർന്നു കഴിയുമ്പോഴേക്കും അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ബാക്കിയുള്ള ബീറ്റ് ചെയ്ത മുട്ട നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 2 സൈഡിലുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒഴിക്കുക. അതായത് ഈ പത്തിരിയുടെ ടോപ്പിൽ ബീറ്റ് ചെയ്ത മുട്ടയായിരിക്കണം വരണത്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടുക. എന്നിട്ട് ഈ മുട്ടയുടെ ബാക്കി ഏറ്റവും ലാസ്റ്റ് അതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലായിടത്തോട്ടും ഒഴിച്ചു കൊടുക്കുക. സൈഡിലൊക്കെ നമ്മൾ ബ്രഷ് കൊണ്ട് തൂത്ത് ചേർക്കുക. അപ്പോൾ സൈഡിലോട്ടൊക്കെ നല്ലതുപോലെ ഇത് ഒഴുകിച്ചേരും. ബീറ്റ് ചെയ്ത മുട്ടയെല്ലാം ഇതുപോലെ ഇട്ടതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഗീ ചേർത്ത് കൊടുക്കാം. ഡ്രോപ്സ് ആയിട്ട് കുറച്ച് ഗീ ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഗീ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് ഗീ ചേർത്താൽ മതിയാകും. ഇനി ഇത് 2 മിനിറ്റ് മൂടി വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം. 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്യാം. 2 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് മറിച്ചിടാം. അപ്പോൾ നമ്മളൊരു ലിഡ് ഉപയോഗിച്ച് മറിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇടുന്നതാണ് നല്ലത്. ഞാനൊരു ലിഡ് എടുത്തിട്ട് മറിച്ചെടുത്തിട്ട് ഇതിലേക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. ഇനി മറ്റേ സൈഡും നമുക്ക് മൂടി വെച്ചിട്ട് 2 മിനിറ്റ് നേരത്തെ ചൂടാക്കിയതുപോലെ ചൂടാക്കാം. കരിഞ്ഞു പോകാതെ നോക്കണം. ഫ്ലെയിം കൂട്ടി വയ്ക്കുകയും ചെയ്യരുത്. നേരിയ തീയിൽ നമ്മൾക്ക് ഇത് 2 സൈഡും നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കണം. ഇപ്പോൾ താഴെ ഭാഗം 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് നേരത്തെ പോലെ തന്നെ ഒരു ലിഡിലേക്ക് മറിച്ചെടുത്തിട്ട് നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള മുട്ടപ്പത്തിരിയാണ്. ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. പത്തിരി ഉണ്ടാക്കി വിഷമിക്കാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് രണ്ടും ഒരുമിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പത്തിരിയുടെയും മുട്ടയുടെയും ലെയറൊക്കെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. നമുക്കിത് പൊളിച്ചെടുത്ത് കഴിക്കാം. മധുരമില്ലാണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിത് വെറുതെയും കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചിക്കൻ കറിയോ മട്ടൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാം. മധുരമുള്ള മുട്ടപ്പത്തിരി ഇഷ്ടമുള്ളവർക്ക് നമ്മൾ പത്തിരിയുടെ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ അതിൽ ആവശ്യമുള്ള പഞ്ചസാര ചേർക്കുക. അതിനുശേഷം മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർക്കണം. കുരുമുളക് പൊടി ചേർക്കുന്നതായിരിക്കും മുളക് പൊടിയേക്കാൾ നല്ലത്. മധുരമുള്ള മുട്ടപ്പത്തിരിക്ക് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഈ മുട്ടപ്പത്തിരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. 2 ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. കുക്കിംഗ് അറിയാത്തവർക്കും ഇത് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക് യു.